Kovimman hinnan Kolumbian putoamisesta maksoi puolustaja Andres Escobar, joka ottelussa Yhdysvaltoja vastaan teki oman maalin. കാണികളെ വളരെയധികം രസിപ്പിക്കുന്ന ഒരു ഗെയിമാണ് ഫുട്ബോൾ. ഫുട്ബോൾ എന്ന ഒരു ഗെയിമിൽ ആളുകളെ സന്തോഷിപ്പിക്കുന്നത് എന്നത് മാത്രമല്ല, ഫുട്ബോൾ ഗെയിമിൽ കറുത്ത മെഷി കൊണ്ട് ആളുകൾ ഇന്നും ഓർക്കാൻ ആഗ്രഹിക്കാത്ത ഒരു ദിവസമുണ്ടായിരുന്നു. ആൻഡ്രസ് എസ്കോബാറിൻ്റെ മരണ ദിവസം. 1994 അതൊരു വേൾഡ് കപ്പ് വർഷമായിരുന്നു. വേൾഡ് കപ്പ് മത്സരത്തിനായി കൊളംബിയയുടെ ജേഴ്സി അണിഞ്ഞ് ആൻഡ്രസ് എസ്കോബാർ കൊളംബിയൻ ആരാധകരുടെ മുമ്പിലൂടെ മൈതാനത്തിലേക്ക് ഇറങ്ങി വന്നു. കൊളംബിയക്ക് അന്നൊരു നിർണായക മത്സരമായിരുന്നു. 34 മിനിറ്റിൽ എതിർ ടീമായ അമേരിക്കയുടെ താരമായ ജോൺ ഓഫ് തൊടുത്തുവിട്ട പന്ത് തൻ്റെ കാലുകൊണ്ട് തടയാൻ ശ്രമിച്ച എസ്കോബാറിൻ്റെ ലക്ഷ്യമാകട്ടെ നിർഭാഗ്യവശാൽ അത് സ്വന്തം പോസ്റ്റിലേക്ക് കൈമാറി. ആവേശത്തിലായിരുന്ന കൊളംബിയൻ ആരാധകർ ഒരു നിമിഷത്തേക്ക് നിശബ്ദത പാലിച്ചു. അതോടെ ആ മത്സരത്തിൽ കൊളംബിയ പരാജയപ്പെട്ടു. മത്സരത്തിന് ശേഷം നാട്ടിലെത്തിയ എസ്കോബാറിന് നേരെ നിരവധി വിമർശനങ്ങളും ചോദ്യങ്ങളും ഉയർന്നു വന്നു. ആ ഒരു സെൽഫ് ഗോളിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ ഫുട്ബോൾ കരിയറിൽ വളരെയധികം ആഘാതം സൃഷ്ടിച്ചു. ഇത്തരം വിമർശനങ്ങൾക്കിടെ ഒരു ദിവസം അദ്ദേഹത്തിന് നേരെ ചിലർ തർക്കങ്ങൾ രൂപപ്പെട്ടു. തർക്കത്തിനിടെ ഒരു വ്യക്തി എസ്കോബാറിന് നേരെ വെടിവെച്ചു. ഓരോ ബുള്ളറ്റ് ഉതിർക്കുമ്പോഴും കൊലയാളികൾ ഗോൾ ഗോൾ എന്ന് അലറുന്നുണ്ടായിരുന്നു. ഫുട്ബോൾ ലോകം കണ്ണീരോടെയായിരുന്നു ആ ഒരു വാർത്ത കേട്ടത്. ആൻഡ്രസ് എസ്കോബാർ മരണപ്പെട്ട വാർത്ത. ലൈഫ് ഈസ് ഓവർ, ആൻഡ്രസ് എസ്കോബാർ. Kovimman hinnan Kolumbian putoamisesta maksoi puolustaja Andres Escobar, joka ottelussa Yhdysvaltoja vastaan teki oman maalin. Joukkueen palattua kotimaahan Escobar joutui kotikaupungissaan Medellinissä sanaharkkaan kannattajien kanssa. Kiistely päättyi laukauksiin, Escobar murhattiin, hänen ruumistaan löytyi 12-vuotias.